ദൈവവാണി പ്രേക്ഷകർക്കും നമസ്കാരം. എ വി പി മാങ്കര ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അവിടെ വെച്ച് ഞങ്ങൾ ആയുർവേദ ഡോക്ടർമാർക്കായി ഡോക്ടർ ത്രിവിക്രമന്റെ നേതൃത്വത്തിൽ ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ തിരൂർ ഏരിയ സംഘടിപ്പിച്ച ആചാര്യ വാസുദേവൻസ് യോഗ ദീപ്ത ഗുരുകുലത്തിന്റെ ഭാഗമായി യോഗദർശനം സീസൺ 2022 മൂന്ന് ദിവസത്തെ ഓറിയന്റേഷൻ ക്യാമ്പിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്. മറ്റുള്ളവർക്കും വരും വർഷങ്ങളിൽ ഇതിൽ പങ്കെടുക്കുവാൻ ഈ വീഡിയോ പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം സാറ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, സാറിന്റെ പുറകെ ഞാൻ കുറെ അധികം കാലം 21 പ്രോഗ്രാമിന് വേണ്ടി നടന്നിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ വാക്കിൽ ഒരു 5-7 അതാണ് ഞാൻ പറയുന്നത്. ഇത് നിങ്ങൾ വേണ്ട മാതിരി ഉപയോഗിക്കണം. ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് എന്നും ശ്രേയസ്സായി പോയി. ഈ ശ്രേയസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതൊരു പ്രൊഫഷനായിട്ട് മാത്രം എടുക്കരുത്. പ്രൊഫഷനായിട്ടുള്ള കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. നമ്മളുടെ ജീവിതത്തിന് എങ്ങനെ ഗുണകരമായി ഉപയോഗിക്കുന്നു, മറ്റുള്ളവർക്ക് എങ്ങനെ ഗുണകരമായി തീരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ഡോണ്ട് വേസ്റ്റ് യുവർ ടൈം. എന്ത് ഒരു നിമിഷം ചെയ്യുമ്പോഴും അത് എന്തെങ്കിലും ഒരു ആവശ്യത്തിനോ അല്ലെങ്കിൽ ഒരു ഉപകാരമായിട്ടുള്ള രീതിയിൽ ചെയ്യണം. ഒരിക്കലും ഒരു സമയം വേസ്റ്റ് ചെയ്യരുത്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ബോഡി എന്ന് പറഞ്ഞാൽ രണ്ട് ആസ്പെക്റ്റാണ് ഉള്ളത്. ദ വൺ ആസ്പെക്ട് ഈസ് ദ ഹെൽത്ത് ആസ്പെക്ട് that the body sustains. Another aspect, the body is changing. Alle appo body has got a changing existence. Maarikondirikkunna perinamichikondirikkunna oru sthithiyana shareerathinullathu. Adukondaanu nammalku aayushkaamiyam dirghajeevithiyam ellam aavashyamayittu varunnathu. If it is static, there is no issues. You don't need to bother. ആഹാരം ഒരുക്കി കഴിച്ചാൽ ദാറ്റ് വിൽ ഗിവ് നറിഷ്മെൻറ്റ് ടു ദ ബോഡി അല്ലേ. ബട്ട് ഇറ്റ്സ് നോട്ട് ഹാപ്പനിങ് ഈച്ച് ഡേ. യുവർ ബോഡി ഈസ് ചേഞ്ചിങ് ആൻഡ് ഇറ്റ്സ് ലൈക്ക് എ ഫ്ലോ. അങ്ങനെ ഏത് ആശ്രമത്തിലും സ്വീകരിക്കാവുന്നതാണ് യോഗ. ബ്രഹ്മചാരിക്ക് യോഗം, ഗൃഹസ്ഥന യോഗം, വാനപ്രസ്ഥന യോഗം, സന്യാസിക്ക് യോഗം, സ്ത്രീകൾക്ക് യോഗം, വൃദ്ധന യോഗം, എല്ലാവർക്കും ഉണ്ട് യോഗം. ആ ആശ്രമത്തിനെ അനുസരിച്ചാണ് അതിൻ്റെ അഭ്യാസം വേണ്ടത്. Inhale down. ചെയ്യരുത്. നമ്മൾ ഡിറ്റാച്ച്മെന്റ് വരുന്ന പേഷ്യൻസിനോട് പറയും ഒരു ആസനാസം ചെയ്യരുതെന്ന്. അപ്പൊ ഇത് കേട്ടല്ലേ ഞാൻ പഠിക്കണേ. അപ്പൊ ഞാനും വിചാരിച്ചു സൂര്യ നമസ്കാരം ചെയ്താൽ എന്റെ കണ്ണിന് പ്രശ്നമാവല്ലോ, അത് ചെയ്താൽ പ്രശ്നമാവല്ലോ, ഇത് ചെയ്താൽ പ്രശ്നം. ഞാൻ നോക്കുമ്പോൾ സാറ് പഠിപ്പിക്കുന്ന എല്ലാ ആസനങ്ങളും എനിക്ക് പ്രശ്നമില്ല. അപ്പൊ ഞാൻ പഠിക്കപ്പെടുത്തി വീഡിയോ ക്ലാസ്സുകളിൽ നിന്ന് ആ വീഡിയോ ഓഫ് ചെയ്ത് പ്രാക്ടിക്കൽ സെഷനിൽ നിന്ന് വലിയാൻ തുടങ്ങി. പിന്നെ ഒരു ക്ലാസ്സിൽ സാറ് പറഞ്ഞില്ലേ ഭഗവതേ
Thank you.